Hi friend, Papa and Mother Pudi will get loud in Southern. Now, we are going to go to the next year. We are going to go to the next year. We are going to go to the next year. We are going to go to the next year. We are going to go to the next year. We are going to go to the next year. We are going to Palerica Imuria and the Palapurum, Palerumbara and the Katimur, Chilam, where I am there. Upon Angana Purivar, some bow, look at the video, Katim of the Vitil and Kurika in the Chiamilla. Upon the video, the Janila, Kati Vyakimus of the Kendagarin, America Murcha and the That's why we have to do expertise. We have to do expertise. This is the same thing. I am a little bit of a market. This is the same thing. I am going to go to the next one. I am going to go to the next one. I will change the number of the other.
കല്മരിച്ച് കഴിഞ്ഞാൽ കത്തിരുമ്പ് ഒറ്റ പോകും. പിന്നെ രണ്ടാമത് ചിന്തിക്കുന്ന പലരും നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ചക്കയൊക്കെ നന്നാക്കും, ചക്കയൊക്കെ നന്നാക്കിയതിന് ശേഷം ആരും കത്തി കരിയായ രീതിയിൽ കഴുകില്ല, അത് അങ്ങനെ തന്നെ വെക്കും. അപ്പൊ ഈ ചക്കയൊക്കെ നന്നാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ആ പച്ച പോവാനായിട്ട് ഞാൻ ഒന്ന് രണ്ട് സൂത്രങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ കത്തി നമ്മള് പശ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മാതിരി കായ നന്നാക്കുമ്പോൾ ഉണ്ടാവും, കായയുടെ കറ അതിനകത്ത് പറ്റി പിടിച്ചാലും കത്തി നമ്മൾ വളരെ സ്മൂത്ത് ആവില്ല. അപ്പൊ ഈ കത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഒരു രണ്ട് സെക്കൻഡ് നേരം നമ്മള് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ആ തീരുന്ന ഫ്ലെയിമിൽ കാണിക്കും. രണ്ട് സൈഡ് കാണിച്ചതിന് ശേഷം ഒരു തുണിയോ ഉണങ്ങിയ തുണിയോ അല്ലെങ്കിൽ ഇത് മറ്റേ പേപ്പർ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ തുടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കത്തിയിലെ മൊത്തം ഭാഗങ്ങളും നമുക്ക് ആ പശ എന്ന് പോകും. അപ്പൊ പശ പോകാനായിട്ടുള്ള സൂത്രം അതാണ്, നമ്മള് വല്ലാണ്ട് ചൂടാക്കരുത്, വല്ലാണ്ട് തൂക്കി ചൂടാക്കി കഴിഞ്ഞാൽ ഈ ഇരുമ്പിന്റെ കൂട്ട് നഷ്ടപ്പെടും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നൈസ് എടുത്ത് ചൂടാക്കുക, അടുത്ത് നല്ല ഉണങ്ങിയ പേപ്പറിൽ തുടച്ചു കഴിഞ്ഞപ്പോ ഈ ചക്ക മുറിച്ചിട്ടുള്ള മുളഞ്ഞ് അങ്ങനെയുള്ള പശകളൊക്കെ നമുക്ക് പോകും. അതുപോലെ തന്നെ നമ്മൾ കത്തി ഉപയോഗിച്ച് നമ്മൾ മുറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സാധാരണ നമ്മൾ സബോളയൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ബിരിയാണി ഉണ്ടാക്കാൻ വന്ന ആളുകൾ ചെയ്യുന്നുണ്ടോ, നുറുക്കിയിട്ട് നമ്മൾ അങ്ങനെ കണ്ണടച്ചിട്ട് അവർ നുറുക്കുക. ഈ കണ്ണടച്ച് നുറുക്കുന്നതിന്റെ സൂത്രം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ സബോള നുറുക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മുടെ കത്തിയുടെ സൈഡ് ഇങ്ങനെ ആവരുത്, ഈ ആംഗിളിൽ ഒരിക്കലും കത്തി നമ്മൾ ഉപയോഗിക്കരുത്, നമ്മുടെ കത്തിയുടെ ആംഗിൾ എപ്പോഴും ഇങ്ങോട്ടായിരിക്കണം. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന കയ്യിന്റെ വസ്തുക്ക് ഒരിക്കലും വരരുത്, കത്തിയുടെ നമ്മുടെ ആംഗിളിലേക്ക് വരുന്നത് നമ്മുടെ കത്തിയുടെ ഈ ഉയർന്ന മുടി വശമായിരിക്കണം. അപ്പൊ കത്തി ആയിരിക്കും എപ്പോഴും ഉപയോഗിക്കുന്നത് കേട്ടോ, ഇങ്ങനെ കൊണ്ടുപോകാം. അപ്പൊ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കത്തിയുടെ മടമ്പായിരിക്കും നമ്മുടെ വരലമ്പ് പോയി മുട്ടുള്ളൂ, ഒരിക്കലും മൂർച്ചയുള്ള വശം വരില്ല. അപ്പൊ അത് ഇങ്ങനെ ഇങ്ങനെ മുറിക്കണ്ട, അത് മുറിക്കാൻ ഇങ്ങനെയാണ്, വളരെ നൈസായിട്ട് നമുക്ക് മുറിക്കാൻ പറ്റും. അത് എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് മുറിക്കാൻ പറ്റുന്നതിന് കാരണം നമ്മുടെ ഈ കത്തിയുടെ മുകൾ വശമായിരിക്കും നമ്മുടെ വരലമ്പ് എപ്പോഴും മുട്ടേണ്ടത്, ഒരിക്കലും അടിവസ്ഥയ്ക്ക് കൊണ്ടുവരരുത്. അടിവസ്ഥയ്ക്ക് കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കത്തിയിൽ നിന്ന് മുറിഞ്ഞു. അപ്പൊ ഇങ്ങനെ ഒരിക്കലും കത്തിയുടെ ആംഗിൾ വരരുത്, കത്തിയുടെ ആംഗിൾ എപ്പോഴും ഇങ്ങനെയായിരിക്കും. അപ്പൊ വളരെ സിമ്പിളായിട്ട് സാധനങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ഈ വരലാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് ഈ കത്തിനെ. അപ്പൊ വരലിങ്ങനെ അനുസരിച്ച് നമ്മൾ മുഴുവൻ, അതാണ് ഒരു കത്തി മുറിക്കുമ്പോൾ വേറെ ചിന്തിക്കേണ്ട കാര്യം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ കയ്യിൽ വെച്ച് മുറിക്കുന്നത് വളരെ അപകടമാണ്, നമ്മൾ മാക്സിമം അത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഈ പരിചയമില്ലാത്തവരും അല്ലെങ്കിൽ അറിയാത്തവരൊക്കെ മുറിച്ചു കഴിഞ്ഞാൽ അത് കയ്യുമ്പോൾ പാടുകൾ വീഴും ചെയ്യും, അതുമാതിരി അർത്ഥത്തിൽ മുറിവുണ്ടാവുന്നില്ല. അപ്പൊ ഈ ഒന്ന് രണ്ട് കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ വേറെ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മള് സാധാരണ കത്തികളൊക്കെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ പണ്ട് കാലത്തൊക്കെ ആളുകളൊക്കെ വയസ്സായ ആളുകളൊക്കെ നമ്മൾ പറയായിരുന്നു, കത്തി ഒരിക്കലും കൊടുക്കുമ്പോൾ നമ്മൾ മൂർച്ചയുള്ള വശം തിരിച്ചു കൊടുക്കരുത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മൂർച്ചയുള്ള വശം കൊടുത്തു കഴിഞ്ഞാൽ അബദ്ധത്തിലെങ്ങാനും മേടിക്കാൻ വരുന്ന ആള് ഇതെവിടെയെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ കൈ മുറിഞ്ഞു. അപ്പൊ നമ്മള് പുതിയ തലമുറയ്ക്ക് അറിയുമെന്ന് എനിക്ക് അറിഞ്ഞൂടെ, പഴയ തലമുറയിലെ ആളുകളൊക്കെ പറയായിരുന്നു നമ്മൾ കത്തി ഒരാൾക്ക് മൂർച്ചയുള്ള ആയത് ഒരാൾക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും അതിന് പിടിവശം നമ്മൾ അയാൾക്ക് കൈപ്പറ്റാവുന്ന രീതിയിൽ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അങ്ങനെ കാര്യം ശ്രദ്ധിക്കാം. അപ്പൊ ചോദ്യത്തില് വളരെ സിമ്പിൾ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്തേക്കുന്നത്. കാരണം നിങ്ങൾക്ക് പക്ഷേ ഈ സാധനം ഉപകാരപ്പെടുന്ന എനിക്ക് 100% ഉറപ്പുണ്ട്. കാരണം പലരും പറയുന്ന ഒരു എന്താ പറയാ കംപ്ലൈന്റുകളും ഒന്നാണ്, ഞാൻ തന്നെ ഞാൻ ഷോപ്പ് നടത്തുന്ന ആളാണ്. അപ്പൊ എന്റെ കടയിൽ ഇതുമാതിരി കത്തി മേടിക്കാൻ ആളുകൾ വരുമ്പോൾ പലരും ഇത് മരിച്ചു പറയാറുണ്ട്. അപ്പൊ ആ ഒരു ബേസ് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ ഈ വീഡിയോ നടത്തുന്നത്. കാരണം അവർ പലരും പറയും കത്തി നിങ്ങളുടെ എത്ര കത്തി കൊണ്ടായിരുന്നു മൂർച്ച വയ്ക്കുന്നില്ല, അല്ലെങ്കിൽ കത്തി മൂർച്ച കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് ടിപ്പുകളുടെ ഒന്നാണ് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇതേപോലെ നിങ്ങൾ പരീക്ഷിക്കാം, നിങ്ങളുടെ വീട്ടിലുള്ള കത്തികൾ നിങ്ങൾ ഇതുമാതിരി ചെയ്ത് നോക്കാം. ഈ മൂർച്ച വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം, ഒരു സ്ഥാനത്ത് കൊണ്ട് കഷ്ണങ്ങൾ താഴ്പ്പാണ് ചെലവ് ചെയ്യുക, ഉറയ്ക്കുക, ആഴ്ചയിലും ഒന്നോ രണ്ടോ പെട്ടെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീട്ടിലുള്ള കത്തി നല്ല ഷാർപ്പായിട്ടിരിക്കും. അപ്പൊ ശ്രദ്ധിക്കുക, കാരണം ആയുധമായതുകൊണ്ട് തന്നെ ഇപ്പൊ ഇങ്ങനെ ചെയ്തതിനു ശേഷം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് രണ്ടും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്, കാരണം മുറിച്ചു വെച്ചാൽ മാത്രം പോരല്ല, നമ്മൾ മുറിക്കുകയും വേണമല്ലോ. അപ്പൊ മുറിക്കുമ്പോഴും നമ്മൾ ഇതേപോലെ നമ്മൾ കഷ്ണ അരിയുമൊക്കെ ശ്രദ്ധിക്കാം. പിന്നെ വേറെ ശ്രദ്ധിക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും നല്ല കത്തികൾക്ക് വേറെ പ്രശ്നം നമ്മൾ സാധാരണ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ ഹൈ ടെമ്പർ സ്റ്റീലായിരിക്കും, കാർബൺ സ്റ്റീലായിരിക്കും ഇതൊക്കെ ഉപയോഗിക്കേണ്ടത്. കാർബൺ സ്റ്റീൽ ഉണ്ടാക്കുന്ന തകടായതുകൊണ്ട് തന്നെ ഇത് പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ നമ്മൾ കനം കൂടിയ വസ്തുക്കൾ നമ്മളെപ്പോലെ മത്തങ്ങിയ ചേന പോലെ വസ്തുക്കളൊക്കെ മുറിച്ചതിന് ശേഷം നമ്മൾ സാധാരണ അത് അകന്ന് കിട്ടാൻ വേണ്ടി ഒന്ന് തിക്കും. അങ്ങനെ തിക്കുന്ന സമയത്ത് സാധാരണ ഇത് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക, നമ്മൾ അങ്ങനെ ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഉപകരണങ്ങൾ നാശാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള ഉപകരണങ്ങൾ നിങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നിങ്ങളുടെ സാധാരണ ജപ്പാനിലെ ഒരു ചൊല്ല് പറയാറുണ്ട് കേട്ടിട്ടുണ്ട്, അതായത് ജപ്പാൻകാർ പറയുന്ന ചൊല്ലുകളുടെ ഒന്നാണ്. നമ്മളൊരു മരം മുറിക്കാനായിട്ട് നമ്മൾ 7 മണിക്കൂർ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആയുധം നിങ്ങൾ മൂർച്ച കൂട്ടുക, 1 മണിക്കൂറോട് നിങ്ങൾ ആയുധം മൂർച്ച കൂട്ടാൻ വേണ്ടി മാത്രം മാറ്റിയിരിക്കുക. എന്നിട്ട് നിങ്ങൾ മരം മുറിക്കാൻ പോവുക. അപ്പൊ നിങ്ങളുടെ മരം നിങ്ങൾക്ക് 1 മണിക്കൂർ കൊണ്ട് മുറിക്കാൻ പറ്റും. മൂർച്ചില്ലാത്തൊരു ഉപകരണം കൊണ്ട് നിങ്ങൾ 7 മണിക്കൂർ മുറിക്കുന്നതിനെക്കാട്ടും ലാഭമാണ് ഒരു മരം ഒരു കോടാലി നിങ്ങൾ 1 മണിക്കൂർ മൂർച്ച വയ്ക്കുക, അതിനുശേഷം 1 മണിക്കൂറോട് മുറിച്ചെടുക്കുക. അപ്പൊ നമുക്ക് എത്ര മണിക്കൂർ ലാഭമാണ്? 5 മണിക്കൂർ നിങ്ങൾക്ക് ലാഭിക്കാം.
ഒരു മരം മുറിക്കാനായിട്ട്. അപ്പൊ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ വീട്ടിലത്തെ ഉപകരണങ്ങളും. നമുക്ക് മൂർച്ച വെപ്പിച്ച് നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ സുഹൃത്തുക്കളെ, ഇന്നത്തെ നിങ്ങളുടെ അറിവുകൾ നിങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉണ്ടാകുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോ മടി ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരും. അതുപോലെ തന്നെ എന്റെ ചാനല് ഞാൻ വിട്ടുപോയൊരു കാര്യമാണ്, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.